വീണ്ടും ചർച്ചയിലേക്ക് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ സ്വകാര്യ കോളേജുകളിലെ 60 മുതൽ 80 90 വരെ ലക്ഷങ്ങൾ കൊടുത്താൽ മാത്രമേ അധ്യാപക നിയമനം കിട്ടുകയുള്ളൂ സർവകലാശാലകളിലെ ഈ തരത്തിലുള്ള രാഷ്ട്രീയ വിവേചനം മൂലം യോഗ്യതയുള്ളവർ തള്ളപ്പെടുന്നു ഈ ഇത് എന്താണ് പാവപ്പെട്ട രാഷ്ട്രീയമില്ലാത്ത അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയത്തിലില്ലാത്ത പാവപ്പെട്ട യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ എന്തു ചെയ്യും വളരെ സുപ്രധാനമായ ഒരു ചോദ്യം തന്നെയാണ് സുരേഷ് ഉന്നയിച്ചിരിക്കുന്നത് ജി കെ ഉന്നയിച്ചിരിക്കുന്നത് പക്ഷേ ഇതിലേക്ക് വരുന്നതിന് മുൻപ് എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു ഇവിടെ സലാം പറഞ്ഞതുപോലെ തന്നെ ഞാൻ കാരടി സർവകലാശാലയിൽ ചെന്നതിൻ്റെ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് എസ് എഫ് ഐക്കാർ ആഘോഷമായി വന്നിട്ട് വൈസ് ചാൻസലറുടെ ഓഫീസിൻ്റെ മുന്നിലിട്ട് ഒരു കോലം കത്തിക്കുന്നു അപ്പൊ ഞാൻ സെക്യൂരിറ്റിക്കാരോട് ചോദിച്ചു ആരുടെ എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ സാറിൻ്റെ കോലം കത്തിക്കുകയാണെന്ന് പറഞ്ഞു മൂന്നാം ദിവസമാണെന്ന് മനസ്സിലാക്കണം അപ്പോൾ ഞാൻ ചോദിച്ചത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ യൂണിവേഴ്സിറ്റി തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ ഉണ്ടായ പ്രശ്നങ്ങൾക്കൊന്നും ഞാൻ മൂന്ന് ദിവസം കൊണ്ട് പരിഹാരം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് അപ്പൊ ഇപ്പൊ ഈ വിവാദത്തിൽ പെട്ടിരിക്കുന്നവരിൽ ചിലരെയൊക്കെ എനിക്ക് നേരത്തെ പരിചയം ഉണ്ടായതുകൊണ്ട് ഞാൻ അവരെ വിളിച്ചു വരുത്തിട്ട് ചോദിച്ചു എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് മൂന്ന് ദിവസം കൊണ്ട് അപ്പൊ പറഞ്ഞേ അത് സാറെ ഒരു നടയടിയാണ് എന്നുവെച്ചാൽ നടയടിയാ സാറിനെ അങ്ങനെ അത്ര എളുപ്പത്തിൽ ഇവിടെ ഭരിച്ചു പോകാൻ പറ്റില്ല അഥവാ ഭരിച്ചു പോവുകയാണെങ്കിൽ തന്നെ അത് കുറെ കാര്യങ്ങൾ സാറ് ശ്രദ്ധിക്കണം ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറയാം സാർ അത് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ അത് ചെയ്തില്ല അതിൻ്റെ ഞാൻ അനുഭവിച്ചു എൻ്റെ മക്കൾക്ക് വരെ ഭീഷണി വന്നിട്ട് അവർ പഠിക്കുന്ന കോളേജുകളിൽ പോലീസ് സെക്യൂരിറ്റി കൊടുക്കേണ്ടി വന്നു ഞാൻ താമസിക്കുന്ന എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഞാൻ ചെട്ടയും നാറിയും തെണ്ടിയുമാണ് എന്ന് പറഞ്ഞ് ഇവര് പോസ്റ്റർ ഒട്ടിച്ചു വെച്ചു എറണാകുളം നഗരത്തിലെ ഈ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോളിന്റെ മകൻ ഞാനൊരു രവി ഡി സിയുടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടി എന്താണ് നമ്മുടെ ഈ സംഗീത തിയേറ്ററിന്റെ ഓപ്പോസിറ്റിലുള്ള ആ ഷോറൂമിൽ വന്ന് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവനും കുറച്ച് സംഘവും കൂടി വന്നിട്ട് എന്നെ തടഞ്ഞു വെച്ചു അവിടുത്തെ പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി താൻ എന്ന് പറഞ്ഞ് അവൻ ഞാൻ പഠിപ്പിക്കുന്ന കാലത്ത് മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിയാണ് അവൻ്റെ വളരെ മോശമായ പദപ്രയോഗങ്ങൾ കേട്ടപ്പോൾ എനിക്ക് വലിയ ദുഃഖം തോന്നി കാരണം അത് എൻ്റെ വളരെ അടുത്ത സ്നേഹിതൻ സെബാസ്റ്റ്യൻ പോളിൻ്റെ മകനായപ്പോൾ ആ ദുഃഖം കുറെ കൂടി കൂടി എന്ന് മാത്രമേ ഉള്ളൂ അപ്പൊ ഇതെന്താണ് ഇവരിങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മകനെ കൊണ്ട് അച്ഛനെ തല്ലിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഇവർ ചെയ്യുന്നത് നമ്മൾ അവിടെ ഇരിക്കുന്ന വൈസ് ചാൻസലറെ ഡീമോറലൈസ് ചെയ്യിക്കുക അയാൾക്കെതിരെ ഉന്നയിക്കാവുന്ന ആരോപണങ്ങൾ മുഴുവൻ ഉന്നയിക്കുക ഞാൻ പെണ്ണുപിടിയനാണ് ഞാൻ കൈക്കൂലിക്കാരൻ എന്തെല്ലാം ആരോപണങ്ങളാണ് എനിക്ക് അവിടെ വെച്ച് ഉന്നയിച്ചതെന്ന് അറിയാമോ എനിക്കെതിരെ എന്ന് മാത്രവുമല്ല ഒരു കാര്യം കൂടി പറഞ്ഞാൽ കിട്ടിയ സുരേഷേ ഞാനത് അല്ലെങ്കിൽ അത് വിട്ടുപോകും കാരണം ഞാൻ ഈ അച്യുതാനന്ദൻ ഭരണത്തിൽ വന്ന സമയത്ത് അദ്ദേഹം എനിക്കൊരു കത്തെഴുതാണ് എന്താണ് കത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എഴുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളൊരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന് അദ്ദേഹം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു മുഖ്യമന്ത്രി ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് ആ ജീവനക്കാരൻ ചോദിച്ചിരിക്കുന്ന തിരുവനന്തപുരത്തേക്ക് അപ്പൊ ട്രാൻസ്ഫറിനൂടെ നോംസ് ഉണ്ട് എല്ലാ നോംസും ലംഘിച്ചുകൊണ്ടാണ് ആ ട്രാൻസ്ഫർ ഉത്തരവിറക്കിയിട്ട് റിപ്പോർട്ട് ചെയ്യാനാണ് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത് ഞാനപ്പൊ അതിൻ്റെ താഴെ തന്നെ എഴുതി മുഖ്യമന്ത്രിക്ക് സർവകലാശാല ഭരണത്തിൽ ഇടപെടാൻ യാതൊരു അവകാശവുമില്ല ഇക്കാര്യം അദ്ദേഹത്തെ അറിയിച്ചുകൊണ്ടൊരു കത്ത് കൊടുക്കാൻ പറഞ്ഞു അതിൻ്റെ പക അദ്ദേഹത്തിന് തീർന്നില്ല അദ്ദേഹത്തിന് അധികാരമില്ല സർവകലാശാല ഭരണത്തിൽ ഇടപെടാൻ അതും ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനെ ട്രാൻസ്ഫർ ചെയ്യും നോംസ് ലംഘിച്ച് ട്രാൻസ്ഫർ ചെയ്യാൻ ഒരു വൈസ് ചാൻസലറോട് പറയുന്ന വിധത്തിൽ ഇവരെ പ്രവർത്തിക്കും അത് ഇവരുടെ ഒരു ശീലമാണ് പിന്നെ കത്തുകളാണെങ്കിൽ സ്വാധീനമാണെങ്കിൽ അത് എനിക്ക് ഞാൻ എഴുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ കക്ഷികളും കത്ത് തന്നിട്ടുണ്ട് പക്ഷെ ഒരു കാര്യമുണ്ട് അതിൽ തീരുമാനമെടുക്കുന്നത് വൈസ് ചാൻസലർ ആയതുകൊണ്ട് ചട്ടപ്രകാരമല്ലാതെ തീരുമാനം എടുക്കരുത്
നീതി ചട്ടവും നോക്കിയിട്ട് തീരുമാനം എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സഹിക്കേണ്ടി വരും. ഞാൻ സഹിച്ച ഒരാളാണ് അവിടെ ഇരുന്ന്, ഇന്നും അതിന്റെ പ്രതികാരം തീർന്നിട്ടില്ല. പെൻഷൻ തടയാനായിട്ട്, പെൻഷൻ തടയാൻ പിന്നെ അവർക്ക് അധികാരമില്ല. കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ എനിക്ക് പിണറായി വിജയന്റെ കുടുംബത്തിൽ നിന്ന് എടുത്തല്ല പെൻഷൻ തന്നിരിക്കുന്നത്. ഞാൻ പണിയെടുത്ത 36 കൊല്ലം സർക്കാർ സർവീസിലിരുന്ന് പണിയെടുത്തതിന്റെ പേരിൽ പെൻഷൻ തരാഞ്ഞിട്ട്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടും പെൻഷൻ തരാഞ്ഞിട്ട് അത് കണ്ടംപ്റ്റ് വന്നിട്ട് ആ കണ്ടംപ്റ്റിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് എനിക്ക് പെൻഷൻ അനുവദിച്ചതാണ്. അല്ലാതെ ഞാൻ ഇവരുടെ ഒന്നും ഒരാളുടെ ഔദാര്യത്തിന് പോയിട്ടില്ല. ഞാൻ അപ്പോ അന്നത്തെ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിക്ക് ഞാൻ എഴുതിയ കത്തുണ്ട്. ആ കത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പറഞ്ഞു, നിയമരഹിതമായി ഒരു പൈസ പോലും എനിക്ക് വേണ്ട, അങ്ങയുടെ ഔദാര്യത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു പൈസ പോലും എനിക്ക് തരരുത്, നിയമസഹിതമായി എനിക്ക് ലഭിക്കേണ്ട പണം കിട്ടിയേ കഴിയൂ, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ പോകാൻ എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ കത്ത് കൊടുത്തത്. അല്ലാതെ എനിക്ക് ഇന്നതൊക്കെ തന്നോന്ന് പറഞ്ഞ് ഞാൻ കത്ത് കൊടുത്തിട്ടില്ല. അവിടെയും എന്നെ ദ്രോഹിക്കാനാണ് അന്ന് ഇരുന്ന കുറെ ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചത്. അതിൽ ഒരു ഉദ്യോഗസ്ഥൻ പ്രചരിപ്പിച്ചിരുന്ന കാര്യം, അദ്ദേഹം എല്ലാ ദിവസവും പള്ളിയിൽ പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടാണ് ആ ഗവൺമെന്റിന്റെ സാമ്പത്തിക നില ഭദ്രമാക്കി നിർത്തിയതെന്നാണ്. ഇതെന്റെ അടുത്ത് ഒരു മന്ത്രി പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ അടിയന്തരമായിട്ട് അമേരിക്കയിലേക്ക് അയക്കണം. കാരണം അക്കാലത്ത് അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അവിടെയാണെങ്കിൽ ധാരാളം പള്ളികളുമുണ്ട്. അദ്ദേഹത്തിന് സ്വസ്ഥമായിട്ട് പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. അങ്ങനെ മുട്ടിപ്പായി പ്രാർത്ഥിച്ച അദ്ദേഹം അമേരിക്കയെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ രീതിയിലുള്ള ഭീഷണി നമുക്ക് വേണ്ടിവരും. കാരണം ഒന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ലെവലിലുള്ള ഭീഷണി, രണ്ട് ഈ രാഷ്ട്രീയ നേതാക്കളുടെ ലെവലിലുള്ള ഭീഷണി, മൂന്ന് അതിൽ ഏറ്റവും ഹീനമായിട്ടുള്ളത് അധ്യാപകർ നടത്തുന്ന വൃത്തികെട്ട കള്ളക്കളികളാണ്. ആ കള്ളക്കളികൾ ചെയ്തുകൊണ്ട് യൂണിവേഴ്സിറ്റിയെ കൈയടക്കുകയാണ്. ഇപ്പൊ വിവാദത്തിൽ പെട്ടിരിക്കുന്നവർ എന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ യൂണിവേഴ്സിറ്റി എങ്ങനെ ഭരിക്കണമെന്ന് സാറേ ഞങ്ങൾ തീരുമാനിക്കും. അത് കഴിഞ്ഞ് അദ്ദേഹം മാറ്റി, താൻ അത് ചെയ്തില്ലെങ്കിൽ താൻ അനുഭവിക്കും എന്ന് പറഞ്ഞു. അനുഭവിച്ചു ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ആ അനുഭവത്തിന്റെ ഇതുള്ളത് കൊണ്ട് കൂടിയാകാം ഇടതുപക്ഷക്കാരനായ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ പാർട്ടി പറയുന്ന അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ സേഫ് ആയിട്ടിരിക്കാല്ലോ എന്ന് കരുതി ചെയ്തതാകാം എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, ഒരു ഇടവേളയ്ക്ക് ശേഷം അഡ്വക്കേറ്റ് ജയശങ്കറിലേക്ക് വരാം, വീണ്ടും ചർച്ചയിലേക്ക്. അഡ്വക്കേറ്റ് ജയശങ്കർ, താങ്കൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയ 97 കേസിൽ അതിനന്ന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചത് വളരെ പ്രമുഖരായ സാംസ്കാരിക നായകരെന്ന് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്ന ആൾക്കാരാണ്. ഡോക്ടർ NB ഉണ്ണിയും NVP ഉണിത്തരി, ഡോക്ടർ ജോർജ് സക്കറിയ തുടങ്ങിയ എല്ലാ പ്രഗത്ഭന്മാരും. ഇപ്പോൾ നോക്കുന്ന സമയത്ത് എല്ലാ പ്രമുഖ ഇടതുപക്ഷ നേതാക്കളുടെയും കുടുംബക്കാരും ബന്ധുക്കളുമാണ് നിയമനം ലഭിച്ചിരിക്കുന്നത്. അതിനകത്ത് MB രാജേഷ്, PK ബിജു, PR രാജീവ്, KK രാഗേഷ് തുടങ്ങിയ കേരളത്തിലെ ജനങ്ങളുടെ, യുവാക്കളുടെ പ്രതീക്ഷ, ആ പ്രതീക്ഷയെന്ന് മുഴുവൻ സ്ഥലത്തും പ്രചരിപ്പിച്ച ആ നേതാക്കളാണ് ഇന്ന് അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും കൂട്ടു നിൽക്കുന്നത്. ഇടതുപക്ഷം പൂർണ്ണമായും ജീർണിച്ചോ? എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ? അല്ല, ഇവിടെ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യത്തിലൊരു ചെറിയ വിശദീകരണം ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സുരേഷ് ബാബു നേരത്തെ പറഞ്ഞു, ഈ സ്വകാര്യ കോളേജുകളിൽ എത്ര 60 ലക്ഷം തൊട്ട് 90 ലക്ഷം വരെയൊക്കെയാണ് കൈക്കൂലി വാങ്ങുന്നത്. അങ്ങനെ വാങ്ങുന്ന ഒരുപാട് കോളേജുകളുണ്ട്. ഏതാണ്ട് 100% കോളേജുകളും സ്വകാര്യ കോളേജുകളും ഇതുപോലെ കോഴ വാങ്ങുന്നവയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ ഞാൻ വളരെ അഭിമാനത്തോടെ പറയട്ടെ, ഞാൻ പഠിച്ച ആലുവയിലെ യൂണിയൻ ക്രിസ്ത്യൻ കോളേജ്, ആ കോളേജ് തുടങ്ങിയിട്ട് ഇപ്പോൾ 100 വർഷത്തിലേക്ക് എത്തുകയാണ്. 200 വർഷത്തിനിടയ്ക്ക് ഒരു ഉദ്യോഗാർത്ഥിയിൽ നിന്നും 1 രൂപ പോലും കോഴ വാങ്ങാത്ത ഒരു മാതൃകാ സ്ഥാപനമാണ്. അവിടെ പഠിച്ചതിനുള്ളൊരു അഭിമാനം ഞാൻ ഈ സന്ദർഭത്തിൽ പങ്കുവയ്ക്കുകയാണ്. ഒരു പക്ഷേ അവിടെ പഠിച്ചുകൊണ്ടായിരിക്കാം ഇതുപോലുള്ള കാര്യങ്ങൾ നിർഭയമായിട്ടും നിർദയമായിട്ടും പറയാൻ കഴിയുന്നത് എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ നമുക്ക് ഒരു ഉയർത്തിപ്പിടിച്ച ശിരസോട് കൂടിയിട്ട് ഈ കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്നത്, ആരുടെ മുമ്പിൽ ചൂടാതെ നിൽക്കാൻ കഴിയുന്നത് ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും. നമ്മളെ പഠിപ്പിച്ച അധ്യാപകരുടെ അല്ലെങ്കിൽ കോളേജ് സ്ഥാപിച്ച ആളുകളുടെ ഒരു മനസ്സിൻ്റെ നന്മ കൊണ്ടോ പുണ്യം കൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നും. ഇവിടെ ചോദിച്ചൊരു കാര്യം വളരെ പ്രസക്തമാണ്. അന്ന് ഈ ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന ചെറിയ ആളുകളൊന്നുമില്ല, NP ഉണ്ണി, NVP ഉണിത്തിരി, ഡോക്ടർ സക്കറിയ,
അതുപോലെ കെ എം പ്രഭാകര വാര്യർ ഡോക്ടർ ഒ എം അനുജൻ ഡോക്ടർ ശരചന്ദ്രൻ ഇങ്ങനെയുള്ള ഗടാഗടിയന്മാരാണ് പക്ഷെ ഇവരാരുമല്ല മാർക്കിട്ടത് മാർക്കിട്ടത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം വളരെ നിസ്വരായ ഒരു മനുഷ്യനായിരുന്നു പാർട്ടിയെ അതിരെ കിടന്ന് സ്നേഹിച്ച ഒരു മനുഷ്യനാണ് പാർട്ടിയെ വിറ്റ് കാശുണ്ടാക്കിയ ആളല്ല എ പി വർക്കിയായിരുന്നു എ പി വർക്കി തീരുമാനിച്ചായിരുന്നു മെറിറ്റ് വർക്കീസ് ആകാവ് എഴുതി കൊടുത്ത ലിസ്റ്റ് അനുസരിച്ചിട്ട് ഈ മഹാന്മാരായ അധ്യാപക ശ്രേഷ്ഠന്മാർ കെ പ്രഭാകര വാര്യരാണെങ്കിലും ഒ എം അനുജരാണെങ്കിലും ചില്ലറക്കാരൊന്നുമില്ല സ്കറിയ സക്കറിയ മോശക്കാരനൊന്നും അല്ല ഈ പ്രഗത്ഭന്മാർ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് അനുസരിച്ച് ആളുകളെ നിയമിക്കും അതിന് പാകത്തിന് ഈ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുകയും ചെയ്ത പരിപാടിയാണ് അവിടെ നടന്നത് അവിടെ യോഗ്യന്മാരായ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വന്നു നമ്മൾ രാജശേഖരൻ്റെ കാര്യം പറഞ്ഞു ഡോക്ടർ നുജൂം എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു അതുപോലെ ഉമർ തറമേലുണ്ടായിരുന്നു മറ്റ് പ്രഗത്ഭന്മാരായ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അവിടെ വന്നു അവർക്ക് ആർക്കും നിയമനം കിട്ടിയില്ല നിയമനം കിട്ടിയതല്ല ഏഴാം കൂലികൾക്കായിരുന്നു കാരണം ഏഴാം കൂലികൾക്ക് എല്ലാവർക്കും എ പി വർക്കിയുടെ കത്തുണ്ടായിരുന്നു അല്ലെങ്കിൽ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് അവരുണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ അത് കടന്ന് ഒരു പടി കൂടി കടന്നു അന്നൊക്കെ പാർട്ടി അനുഭാവികൾക്കാണ് അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി ജാഥയ്ക്ക് പോയവർക്കാണ് മുദ്രാവാക്യം വിളിച്ചവർക്കാണ് കൊടുത്തത് ഇപ്പം അങ്ങനെയല്ല മുദ്രാവാക്യം വിളിച്ചവർക്ക് പോലും കിട്ടുന്നില്ല ഇപ്പോൾ കിട്ടുന്നത് പാർട്ടിക്കാരുടെ ബന്ധുക്കൾക്കാണ് എം പി രാജേഷിൻ്റെ ഭാര്യ യോഗ്യത ഇതാണ് അവർ കുറേ കൊല്ലം സ്കൂളിൽ പഠിപ്പിച്ചു സ്കൂളിൽ പഠിപ്പിച്ച ആൾ യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രൊമോഷൻ കിട്ടുകയാണ് യൂണിവേഴ്സിറ്റി അധ്യാപികയായിട്ട് വന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയാണ് ഒന്ന് ആലോചിച്ച് നോക്കുക അതുപോലെ നമ്മുടെ ഷംസീറിൻ്റെ ഭാര്യ അവർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇതുപോലെ ആ പിൻവാതിലിൽ കൂടി നിയമനം കിട്ടുന്നതിൻ്റെ അടുത്തുവരെ എത്തി അപ്പോഴത്തേക്കും ഇത് വിവാദമായി ഏഷ്യാനെറ്റിലും മാതൃഭൂമി മനോരമ മുതലായ ചാനലുകളൊക്കെ വാർത്തയായതുകൊണ്ട് യൂണിവേഴ്സിറ്റി അവരെ ഒഴിവാക്കി മറ്റൊരാൾക്ക് കൊടുത്തു അതുപോലെ മറ്റ് പി കെ ബിജുവിൻ്റെ ഭാര്യ ഇതുപോലെ പല ആളുകൾ ഇപ്പോൾ ഈ ഇത് ഈ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം പോട്ടെന്ന് വിചാരിക്കാം ശാസ്ത്ര വിഷയങ്ങൾ പഠിപ്പിക്കുന്നിടത്തൊക്കെ ഇത് കോംപ്രമൈസ് ചെയ്താൽ എന്താ സ്ഥിതിയെന്ന് അറിയിച്ചു നോക്കും ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങൾ പഠിപ്പിക്കാനുള്ള അധ്യാപകരെ തീരുമാനിക്കുമ്പോൾ അവിടെ പാർട്ടി ഓഫീസിൽ നിന്നുള്ള കത്തുമായിട്ട് വരുന്ന ആളുകൾക്ക് നിയമനം കൊടുക്കുക ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരിക്കുന്ന ഡോക്ടർ മാർത്തണ്ഡംപിള്ളയുണ്ട് ഈ മാർത്തണ്ഡംപിള്ള ഇതുപോലെയാണ് ഫോട്ടോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിക്ക് വന്നപ്പോൾ അദ്ദേഹത്തെക്കാൾ യോഗ്യന്മാരായ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു പക്ഷേ മഹാദേവപിള്ള മഹാദേവപിള്ളയെക്കാൾ യോഗ്യന്മാരായ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു അതിൽ എ കെ പി സി ഡി എക്കാരുണ്ടായിരുന്നു പാർട്ടി മെമ്പർമാരുണ്ടായിരുന്നു പക്ഷേ പാർട്ടിയിൽ സ്വാധീനം ഈ മഹാദേവൻ പിള്ളയുടെ ഭാര്യ പിതാവ് പാർട്ടിയുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ് അപ്പോൾ അമ്മായിയപ്പൻ പാർട്ടിക്കാരനാണെങ്കിൽ സർവകലാശാലയുടെ വൈസ് ചാൻസലർ വരെ ആകാം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഇന്നത് പഠിക്കേണ്ട ഗുണപാഠം ഓക്കെ മനസ്സിലായില്ലേ മഹാദേവൻ പിള്ളയെക്കാൾ യോഗ്യന്മാരായ ഒരുപാട് പേർ ഫോട്ടോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻ്റർവ്യൂ വന്നിരുന്നു പക്ഷേ അവർക്കാർക്ക് നിയമനം കിട്ടിയില്ല നിയമനം കിട്ടിയത് മഹാദേവൻ പിള്ളയ്ക്കാണ് കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവിന് പാർട്ടിയിൽ നല്ല സ്വാധീനം ഉണ്ടായിരുന്നു അവർ പാർട്ടി മെമ്പർമാർ പോലും അവഗണിക്കപ്പെട്ടു എന്നുള്ളതാണ് ചരിത്രം ഓക്കെ ഓക്കെ അവസാനിക്കുകയാണ് ഡോക്ടർ അബ്ദുൾ സലാം ഒറ്റ മിനിറ്റേ ഉള്ളൂ നമുക്കിനി ഇന്ന് ശബരിമലയിലേക്ക് പോകേണ്ടതുണ്ട് എന്താണ് പരിഹാരം പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ യു ജി സിയുടെ ഗൈഡ് ലൈൻ നോക്കി ഇറ്റ് ഇസ് എൻ എക്സലൻറ്റ് ഡോക്യുമെൻറ്റ് സെലക്ഷൻ എങ്ങനെ നടത്തണമെന്നുള്ളത് രണ്ടാമത് ഞാൻ കണ്ടത് വൈസ് ചാൻസലർ ആണ് അതിലെ സർവാധികാരി നല്ല ഇൻറ്റൻഷനോടുകൂടി വെച്ചിരിക്കുകയാണ് വൈസ് ചാൻസലർ നല്ല ആളിനെ എടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൽ യാതൊരു ഇതുമില്ല അൺഫോർച്ചുനേറ്റ്ലി അവിടെയാണ് പിഴവ് നമുക്ക് അവിടെ വെച്ചേക്കുന്ന ആളിന് ഉദ്ദേശശുദ്ധിയോടുകൂടി ചെയ്യാൻ പറ്റുന്നില്ല അത് രണ്ട് മൂന്നാമത് ഓവർ ഇൻ്റർഫിയറൻസ് ഫ്രം ദി മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഗവൺമെൻറ് ഓഫ് കേരള അതാണ് അത് താങ്ങാൻ പറ്റാത്തതിലുള്ള ഇൻ്റർഫിയറൻസ് നാല് വീക്ക് ഇൻ്റർഫിയറൻസ് ഫ്രം ദ ചാൻസലേഴ്സ് ഓഫീസ് ചാൻസലർ ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ശക്തമായ ഇടപെടേണ്ടത് ചാൻസലർ എന്ന് പറയുന്നത് ഗവർണർ ഗവർണറുടെ ഓഫീസിൽ നിന്ന് വീക്ക് ഇൻ്റർഫിയറൻസ് ഇങ്ങനെയൊക്കെ വന്ന് നമ്മുടെ ആ ഒരു എഡ്യൂക്കേഷണൽ എക്കോ സിസ്റ്റം ഇന്ന് നിൽക്കുന്നത് എന്ത് ചെയ്താലും ഗവൺമെൻറ് ആത്മാർത്ഥമായി വിചാരിച്ചില്ലെങ്കിൽ നടക്കാത്ത ഒരു സാഹചര്യത്തിലാണ് അല്ലെങ്കിൽ ഒരു വൈസ് ചാൻസലർക്കൊന്നും ഒറ്റയ്ക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല പിന്നെ ചോദിച്ചു സൊല്യൂഷൻ എന്താണെന്ന് യെസ് അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ ഈ പറഞ്ഞ ഈ ജീർണത കുറഞ്ഞെങ്കിലെങ്കിലും ഇരിക്കും യു പി എസ് സി പോലെ ഒരു ടീച്ചേഴ്സ് റിക്രൂട്ട്മെൻറ്റ് ആൻഡ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ബോർഡ് ഉണ്ടാവണം ഇറ്റ് ക്യാൻ ബി എ ആൻഡ് ബി എ ഫോർ ഹയർ എഡ്യൂക്കേഷൻ ബി ഫോർ സ്കൂൾ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് റിക്രൂട്ട്മെൻറ്റ് ആൻഡ് ട്രെയിനിങ് എഡ്യൂക്കേഷൻ വെരി സിമിലർ ടു യു പി എസ് സി ഓക്കെ ഓക്കെ നമ്മൾ സമയക്കുറവ് കൊണ്ട് മാത്രം ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ പിടിമുറുക്കം അവരുടെ നീരാളി പിടുത്തത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം എം പിമാരുടെയും മുൻ എം പിമാരുടെയും ഭാര്യമാർക്കും മക്കൾക്കും ബന്ധുക്കൾക്കും ബെങ്ങന്മാർക്കും മാത്രമായിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തസ്തികകൾ സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് കേരളം പോയിരിക്കുന്നു കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുന്നു
ഈ അവസ്ഥയിൽ നിന്ന് മാറ്റാനുള്ള പരിശ്രമം അടുത്ത സർക്കാരിലെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പിലെങ്കിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.